ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അബ്ജോസുകളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്നുള്ളത് സെക്കൻഡ് ഡ്രൈവ് യൂസ്ഡ് കാർ ഷോറൂമിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുമ്പോ തന്നെ കാണാൻ പറ്റും ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ട് ഫുള്ള് വാഹനമാണ്. ഏകദേശം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിൽക്കണ ഒരു ഷോറൂമാണ് പെരുമ്പാവൂരിലെ ഈ സെക്കൻഡ് ഡ്രൈവ് യൂസ്ഡ് കാർ ഷോറൂം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരി MC റോഡാണ്. നമുക്ക് അങ്കമാലി പോണ റൂട്ടിലാണ് ഈ ഒരു സെക്കൻഡ് ഡ്രൈവ് എന്ന് പറഞ്ഞ ഒരു ഷോറൂം ഉള്ളത്. അപ്പോൾ ഇവിടെ ഏത് തരത്തിലുള്ള വാഹനങ്ങളും ഇഷ്ടംപോലെ ഉണ്ട്. നല്ല പ്രീമിയം വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വാഹനമുണ്ട്. മീഡിയം ക്വാളിറ്റിയിലുള്ള വാഹനം ഉണ്ടെങ്കിൽ ഫാമിലി യൂസ് മറ്റാവശ്യങ്ങളൊക്കെ ആണെങ്കിലും അതുമുണ്ട്. ലോ ബഡ്ജറ്റും ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് പ്രീമിയം വാഹനങ്ങളാണ്. ഇപ്പോൾ ഫ്രണ്ട് നിരയിൽ കിടക്കുന്ന വാഹനങ്ങൾ മൊത്തം ഒരു 7-സീറ്റ് വാഹനങ്ങൾ, അതുപോലെ തന്നെ കൂടിയ ലക്ഷറി വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ, നമ്പറൊക്കെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഞാൻ കാര്യം പറയട്ടെ, ഇപ്പോൾ പൊതുവെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായി, എറണാകുളത്തുള്ള വാഹനങ്ങൾക്ക് വില കൂടുതലാണെന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ബിസിനസ്സും മറ്റ് കച്ചവടം നടക്കുന്നത് എറണാകുളത്ത് തന്നെ ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ നമ്മുടെ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കളല്ലാണ്ട് മറ്റുള്ളവർ ഇഷ്ടംപോലെ വന്നെടുക്കുന്ന ഒരു ഷോറൂമാണ് ഇതും മറ്റേ എറണാകുളത്തുള്ള ഷോറൂമുകൾ, അതുപോലെ തന്നെ ട്രൂ വാല്യൂ മറ്റ് ഷോറൂമുകളെല്ലാം തന്നെ. അപ്പോൾ വില വിവരങ്ങൾ മറ്റുള്ള ജില്ലയായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തരുത്. പിന്നെ നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ടായി മുന്നത്തെ ഒരു വീഡിയോയിലും, നമ്പറിനൊക്കെ വളരെ വിലയുള്ളതാണ് ഇവിടെ KL7, അങ്ങനെ ഡിമാൻഡുള്ള കുറച്ച് നമ്പേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് വില ഉണ്ടാവും. പിന്നെ എന്നിരുന്നാലും വില കൂടുതൽ എനിക്കും തോന്നിയിട്ടുള്ളതാണ് ഈ വില കൂടുതലുള്ളത് ഈ എറണാകുളം ജില്ലയിൽ. എന്നിരുന്നാലും അത്യാവശ്യം നല്ല മാർക്കറ്റും ബിസിനസ്സൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് കാണുക, എടുക്കുക. അപ്പോൾ ഞാൻ ഒരു സജഷനായിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു ഷോറൂമിൽ നിന്ന് എടുക്കണം എന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് എടുക്കണമെങ്കിൽ കോഴിക്കോട് നിന്ന് എടുക്കുക, മലപ്പുറം അല്ലെങ്കിൽ പിന്നെ എറണാകുളത്ത് നിന്ന് തന്നെ നോക്കുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല, അവർക്കായിട്ടാണ് ഈ ഞാൻ ഈ ഷോറൂമുകൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് സ്ഥിരം കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യണവരും ലൈക്ക് ചെയ്യണവരൊക്കെ. അപ്പോൾ അവരെപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് പറയണത്. എന്തായാലും വീഡിയോസ് ഞാൻ ഇടുന്നതാണ് ദിവസവും. അപ്പോൾ ഇതേപോലത്തെ എറണാകുളത്തുള്ളതായിരിക്കും കൂടുതലായിട്ട് ഞാൻ ഇടുന്നത്, അതുപോലെ തന്നെ ബൈക്കിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വാഹനം 2015 മോഡലായിട്ടുള്ള ഒരു XUV 500 W8 ആണ് കേട്ടോ. KL42 പറവൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ലൊരു അലോയി ടയറൊക്കെ അടങ്ങുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത, വളരെ ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കണം, നല്ലൊരു കളർ കാര്യങ്ങളൊക്കെ തന്നെ. മഹീന്ദ്രയുടെ വണ്ടി, റിവേഴ്സ് ക്യാമ സെൻസറൊക്കെ അടങ്ങുന്നുണ്ട് കേട്ടോ. W8 കുഴപ്പമില്ലാത്ത ഒരു വണ്ടി എന്നൊക്കെ പറയാം, വളരെ ക്ലീൻ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇത് പുതുവത്തെ ടയറാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ ഇപ്പം ഇൻറ്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. തരക്കേടില്ലാത്ത ഒരു ഇൻറ്റീരിയറാണ്, അടിപൊളി ഇൻറ്റീരിയർ, കുഴപ്പമൊന്നുമില്ല. നല്ല ബ്ലാക്ക് കളർ, റൂഫും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ക്ലീൻ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. നല്ലൊരു ടച്ച് സ്വിച്ച് കാര്യങ്ങളൊക്കെ തന്നെ. എയർ ബാഗ് കടങ്ങണ വണ്ടി, 60,000 കിലോമീറ്റർ മാത്രമാണ് കേട്ടോ ഇത് ഓടിയേക്കണത്. അപ്പോൾ ഡീസൽ വണ്ടി, 60,000 കിലോമീറ്റർ മാത്രം ഓടിയ 2015 മോഡലായിട്ടുള്ള XUV 500 ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ചോദിക്കണത് 950,000 രൂപ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ലോണൊക്കെ കിട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വാഹനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം സ്പീഡിലായിരിക്കും കാണിക്കുന്നത്. അടുത്തത് 2007 മോഡലായിട്ടുള്ള ഒരു 10 കിടപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടയർ ഭാഗമൊക്കെ ഉണ്ട്, നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു അലോയൊക്കെ ഉണ്ട് കേട്ടോ. 1,500,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട് കേട്ടോ. 10 പഴയ മോഡൽ ഒരു 10 2007 മോഡലായിട്ട് KL1 തിരുവനന്തപുരം രജിസ്ട്രേഷനാണ് കേട്ടോ. കാണാൻ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കളറ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇത് നല്ലൊരു 7-സീറ്റർ വണ്ടിയുമാണ്, പിന്നെ നല്ലൊരു ഓഫ് റോഡ് കിങ് ആണ് ഈ ഒരു 10 എന്നൊക്കെ പറയുമ്പോൾ. നമുക്ക് ഇൻറ്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കട്ടെ. തിരക്കേടില്ല, നല്ല അടിപൊളി ഇൻറ്റീരിയർ ആണ് കേട്ടോ. കുഴപ്പമില്ലാത്ത സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെ, ഒരു സ്പോർട്ടി ലുക്കായിട്ടുള്ള ഒരു സീറ്റ്.
റൂഫും കുഴപ്പമില്ല, മങ്ങിയ ടൈപ്പാണ്. ചെറിയൊരു അഴുക്കുണ്ട്, വലിയ അഴുക്കൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. രണ്ടായിരത്തി ഏഴ് മോഡൽ ആയതുകൊണ്ട് തന്നെ ആംറസ്റ്റ് കാര്യങ്ങൾ. അപ്പോൾ തന്നെ ഡബിൾ ഗിയർ, ഓരോ വീലിനും ഓരോ ഗിയറാണ്. സംഭവം കൊള്ളാം. എയർ ബാഗ് ഒക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ 1.5 ലക്ഷം കിലോമീറ്റർ കവർ ചെയ്ത 2007 മോഡലായിട്ടുള്ള ഒരു പജീറോ, ഒരു ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത് 5,75,000 ആണ്ട്ടാ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും ഇതും. അതുപോലെ തന്നെ ഇത് ലോൺ ഫെസിലിറ്റിയിൽ ചിലപ്പോഴേ കിട്ടുള്ളൂ. സിവിലൊക്കെ നോക്കി അടുത്തവർക്ക് ചിലപ്പോൾ കിട്ടിയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ ഷോറൂമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. ഒരു മഹീന്ദ്രയുടെ താറാണ്, 2016 മോഡലായിട്ടുള്ള ഒരു താറാണ്. 17 ആണ്ട്ടാ രജിസ്റ്റർ ചെയ്തേക്കണത്. ഇതും വെറും 55,000 കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല മോഡിഫൈഡ് ഒക്കെയാണ്, ചെറിയ മോഡിഫൈഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടാലോയി ഉണ്ട്, ടയർ ഭാഗമൊക്കെ കുഴപ്പമൊന്നുമില്ല. നല്ല ബ്ലാക്ക് കളറായിട്ടുള്ളൊരു താറാണ് കേട്ടോ. 22 ടയറൊക്കെ തന്നെയാണ്, CRD എഞ്ചിൻ താറ്. കുഴപ്പമില്ല, ഇത് നല്ല അനങ്ങിയിട്ടൊന്നുമില്ല. ഇതും 22 ടയർ, നല്ല ഷേപ്പുള്ള ഒരു വണ്ടി, നല്ല പഴയ മോഡലായിട്ടുള്ള. ഗിയർ ഭാഗം നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീർ എന്നൊക്കെ പറയാം, അത്യാവശ്യം നല്ലൊരു ഇൻറ്റീരിയറാണ്. സീറ്റൊക്കെ ആണെങ്കിലും വളരെ ക്ലീൻ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്, അടിപൊളിയാണ്. നല്ലൊരു ടച്ച് സ്ക്രീനൊക്കെ അടങ്ങുന്നുണ്ട് താറ്. അപ്പോൾ 2016 മോഡൽ 17 വണ്ടി, ഡീസൽ വണ്ടിയാണ്. 55,000 കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത് 8,00,000 രൂപയാണ് കേട്ടോ. അപ്പോൾ ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതും ഫൈനാൻസൊക്കെ കിട്ടാവുന്നൊരു വണ്ടിയാണ് കേട്ടോ. അടുത്തതൊരു താറ് കിടപ്പുണ്ട് കേട്ടോ, പെരുമ്പാവൂര് രജിസ്ട്രേഷനായിട്ടുള്ള ഒരു താറാണ്. ജീപ്പിൻ്റെ ഒരു ഗ്രില്ലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും നല്ലൊരു ടയർ ഭാഗമൊക്കെയാണ്. ഇത് മറ്റേ സ്റ്റീൽ മോഡലായിട്ടുള്ള ഒരു ടയർ, ഇതും കൂടിയ ടയറാണ്, റിമ്മാണ്. അത്യാവശ്യം നല്ല ക്യാഷുള്ള ഒരു റിമ്മാണ്. ഏകദേശം 100,000 രൂപയൊക്കെ വരുന്നു അതിൻ്റെ റിമ്മിന്. ഇത് പുതുപുത്തൻ ടയറാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. L40P പെരുമ്പാവൂര് വണ്ടി, ആഷ് കളറായിട്ടുള്ള ഒരു താറാണ്. കുഴപ്പമില്ലാത്ത ഒരു കളർ, ഒരു മോഡിഫൈഡാണ്, വെറൈറ്റിയാണ് സാധനം. അപ്പോൾ താറ് ലവേഴ്സിന് ഇഷ്ടം പോലെ താറ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ഭാഗം അങ്ങനെയുണ്ട് നോക്കാം. തിരക്കേടില്ലാത്ത ഒരു സൂപ്പർ ഇൻറ്റീരിയറാണ് ഇത്. കുഴപ്പമില്ല, സീറ്റ് റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ റൂഫ് വേണമെങ്കിൽ നമുക്ക് ഊരണമെങ്കിൽ ഊരാട്ടാ, ബാക്ക് വശമൊക്കെ ആണെങ്കിലും. ഓപ്പണായിട്ട് വേണമെങ്കിൽ സഞ്ചരിക്കണമെങ്കിൽ സഞ്ചരിക്കുക, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ഡീസൽ താറാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും 8,00,000 രൂപയാണ് ചോദിക്കണത്. ഇത് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോണിലൊക്കെ കിട്ടാവുന്ന നല്ലൊരു വണ്ടിയാണ് കേട്ടോ ഈ ഒരു താറും. ഗൈസ്, അടുത്തതൊരു ഓഫ് റോഡ് കിങ്, നമ്മുടെ ഇന്ത്യൻ ഓഫ് റോഡ് കിങ്, 2015 മോഡലായിട്ടുള്ള ഒരു ബൊലേറോ കിടപ്പുണ്ട്. നല്ലൊരു ടയർ ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. ഇതും നല്ലൊരു സൂപ്പർ അലോയാണ്, വീതി കൂടിയ നല്ലൊരു ടയറൊക്കെയാണ്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. വെറും 75,000 കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ ഈ ഒരു ഡീസൽ വണ്ടി. സെക്കൻഡ് ഡ്രൈവിൽ കിടപ്പുണ്ട്, നല്ലൊരു അടിപൊളി കളറൊക്കെ ഉണ്ട്. ഒരു റയർ കളറാണ്, ബ്ലാക്കല്ല, കാപ്പി മോഡലായിട്ടുള്ളൊരു കളറ്. ZLX ഏറ്റവും ടോപ്പൻ്റെ വണ്ടിയാണ് കേട്ടോ ബൊലേറോ. കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല രസമുള്ള ഒരു വണ്ടി എന്നൊക്കെ പറയാം ബൊലേറോ. അതുപോലെ തന്നെ ഇതും നല്ലൊരു 7-സീറ്ററും ആണ്, ഓഫ് റോഡും ആണ് ബൊലേറോ. ഞാനും യൂസ് ചെയ്യണ ഒരു വാഹനം ഉണ്ടോ ഈ ഒരു ബൊലേറോ എന്ന് പറഞ്ഞത്. എൻ്റെ അടുത്തൊരു ബൊലേറോ ഉണ്ട്. സൂപ്പർ ഇൻറ്റീരിയറാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ, അടിപൊളിയാണ്. സീറ്റൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള സീറ്റ്, റൂഫ് ടോപ്പും നല്ല രസമുണ്ട്. അത്യാവശ്യം ഇത് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ്, ബാക്ക് റിവേഴ്സ് ക്യാമൊക്കെ വന്നെ ഇവിടെയാണ്. അതുപോലെ തന്നെ സ്റ്റീരിയോ, സാധാ സ്റ്റീരിയോ കാര്യങ്ങൾ എല്ലാം അടങ്ങുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ 2015 മോഡലായിട്ടുള്ള ബൊലേറോ, 75,000 കിലോമീറ്റർ കവർ ചെയ്ത ഈ ഒരു ഡീസൽ വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത് 640,000 രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ഇത് ചെയ്യോട്ടോ. പ്രൈസൊക്കെ ഫിക്സഡ് അല്ല ഈ പറയണതൊന്നും. ഇപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജെന്യൻ കസ്റ്റമറൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു, ഇപ്പം എന്താ പറയുക, നല്ലൊരു നല്ല സൂപ്പർ വാഹനങ്ങൾ, നല്ലൊരു പുതിയൊരു വാഹനം കിടക്കുന്ന പോലെ തന്നെയുണ്ട് എല്ലാ വാഹനവും കിടക്കുന്നത്. അത്യാവശ്യം എല്ലാ പണികളൊക്കെ തീർത്തിട്ടേ ഇവിടെ കിടക്കണുള്ളൂ. ഈ കിടക്കുന്ന മൊത്തം ഓഫ് റോഡ് വാഹനങ്ങൾ ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ 640 പറഞ്ഞ ഒരു വാഹനത്തിൻ്റെ ചെറിയ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റിയിലൊക്കെ വേണമെങ്കിൽ അതും നമുക്ക് ചെയ്തു തരാവുന്ന നല്ലൊരു വണ്ടിയാണ്. അടുത്തത് 2018 മോഡലായിട്ടുള്ള ഒരു താറ് കിടപ്പുണ്ട് കേട്ടോ, അടിപൊളി താറാണ് കേട്ടോ.
ചെറിയ മോഡിഫൈഡ് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതും തന്നെ ഈ ഒരു ലൈറ്റൊക്കെ ഉള്ള ഡബിൾ ആയിട്ടുള്ള പ്രൊജക്ടറാണ് കേട്ടോ. ഈ ഒരു ടയറും അത് തന്നെയാണ്. ഇതും കൊള്ളാം, ഇത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് വരും. വണ്ണം കൂടിയ ഒരു ടയറാണ് കേട്ടോ ഇതിനും. ഇത് നല്ല സിമ്പിളായിട്ട് ഓഫ് റോഡൊക്കെ അടിക്കാൻ പറ്റാവുന്ന നല്ലൊരു വണ്ടിയാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത താറ് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇൻറ്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇൻറ്റീരിയർ ഭാഗം കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. മറ്റ് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. സീറ്റൊക്കെ ആണെങ്കിലും പ്രൂഫും ഇത് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് ഓടിക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് ഓപ്പൺ ആയിട്ട് ഓടിക്കാൻ പറ്റും, കുഴപ്പമില്ല. വാ, 50,000 കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ള ഒരു ഡീസൽ വണ്ടി. ഇപ്പോൾ 2018 മോഡലായിട്ടുള്ള കാറ്, 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 950,000 രൂപയാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലോൺ ഫെസിലിറ്റിയിൽ കിട്ടാൻ നല്ലൊരു വണ്ടിയാണ് കേട്ടോ. ഇത്തൊരു വാഹനം എന്ന് പറഞ്ഞാൽ 2010 മോഡലായിട്ടുള്ള ഒരു ജിപ്സി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. വെറും 27,000 കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ളു. ഒരു പെട്രോൾ വണ്ടിയാണ് കേട്ടോ, പഞ്ചാബ് വണ്ടിയാണ്. ഇത് നമുക്ക് കേരളക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. എനിക്ക് ഈ രജിസ്ട്രേഷൻ വേണമെങ്കിൽ ഇതായിട്ടും തരും. അത്യാവശ്യം നല്ല ഫുൾ ടയർ, കട്ടയുള്ള ഓഫ് റോഡ് ടയറാണ് കേട്ടോ. ഇതൊക്കെ റേസ് കൺസെപ്റ്റ് വണ്ടികളാണ്, ട്രാക്കിൽ ഓടിക്കാൻ പറ്റാവുന്ന വണ്ടികളാണ്. ഇതിപ്പോൾ ട്രാക്കിൽ ഓടിക്കാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്നവർക്കും പിന്നെ ഇത് അന്വേഷിച്ച് നടക്കുന്നവർക്കും എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഓഫ് റോഡ് കിങ്. അടിപൊളി സാധനം കേട്ടോ, ബാക്കൊക്കെ ഓക്കെ. ചെറിയ മോഡിഫൈഡ് എയർ സക്ക് ചെയ്യണ ഇതൊക്കെ സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ രണ്ട് ലൈറ്റ് കൂടിയ ടയറുകൾ. ഈ ടയറും അലോയ്ക്ക് മാത്രം നല്ലൊരു പൈസ വരും. ഇൻറ്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കട്ടെ. തരക്കേടില്ലാത്തൊരു ഇൻറ്റീരിയറാണ് സുസുക്കി. രണ്ട് പേർക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, റേസാണ് സാധനം. അതുപോലെ തന്നെ ട്രാക്കിൽ നമുക്കിത് ഓടിക്കാം. അതുപോലെ തന്നെ ബാക്കൊക്കെ ചെറിയൊരു സബ്വൂഫറൊക്കെ വലുത് വെച്ചിട്ടുണ്ട്. ഹിമാലയൻ സാധനമാണ് സാധനം. രണ്ടുപേർക്ക് ഓടിയ റേസ് അടിക്കാൻ പറ്റാവുന്ന സാധനം. അപ്പോൾ താല്പര്യമുള്ള വണ്ടിപ്രാന്തന്മാരുണ്ടെങ്കിൽ ഇതെടുക്കുക. പിന്നെ അതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 650,000 ചെറിയ നെഗോഷ്യബിൾ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ലോൺ ഫെസിലിറ്റീസിൻ്റെ കാര്യങ്ങൾ നമുക്കറിയില്ല. ആവശ്യമുള്ളവർ ഷോറൂമായിട്ട് ബന്ധപ്പെടുക. പ്രൈസ് അടുത്തത് ഒരു റീരജിസ്ട്രേഷനായിട്ടുള്ളൊരു ഇന്നോവ അടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്നോസിയൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് 775,000. നല്ലൊരു സിൽവർ കളറായിട്ടുള്ള ഒരു നല്ലൊരു വണ്ടിയാണ് കേട്ടോ. ഈ ഒരു ഷോറൂമിൽ വളരെ കുറവായിരിക്കും റീ രജിസ്ട്രേഷൻ വണ്ടി. അപ്പോൾ ഇത് വന്നതാണ്, എക്സ്ചേഞ്ചിൽ എങ്ങനെയോ വന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, ഫുള്ളായിട്ട് ഡീറ്റെയിൽ കിട്ടുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയർ ഭാഗമൊക്കെ ഉണ്ടോ ഇതും. ഗൈസ്, അടുത്തത് 2000 മോഡലായിട്ടുള്ള ഒരു വില്ലീസ് മോഡൽ ജീപ്പ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10,000-30,000 കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ളതെന്നാണ്. 25,000-25,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളു. ഒരു ഡീസൽ വണ്ടി കേട്ടോ. ഇതും ഇത്തിരി ടെറർ ലുക്കിലാണ് ഇരിക്കുന്നത്, മോഡിഫൈഡൊക്കെ ചെയ്ത് ഓഫ് റോഡ് കിങ് പോലത്തെ വണ്ടി തന്നെ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 350,000 കേട്ടോ. ഇതും ഇതേപോലെ തന്നെ റേസ് കൺസെപ്റ്റ് വണ്ടികളാണ്. ഓഫ് റോഡും മൗണ്ടിനൊക്കെ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ വണ്ടി വന്ന് കാണുക. രണ്ട് ഷവലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, മണ്ണ് മാന്താനാണ്. ഉള്ള US Army സീറ്റൊക്കെ വെറൈറ്റി, അതിൽ നിന്ന് 2, 3, 4 പേർക്കൊക്കെ സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റും. ടോപ്പൊക്കെ വരാൻ പറ്റുന്ന ടൈപ്പാണ്, സാധാ ഒരു വണ്ടി. നോക്കിയപ്പോൾ ഗിയറുണ്ട്. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ ഒന്നൊരു ഒരുപാട് സ്പേസ് ഉണ്ട്, വേറെ സംഭവമൊന്നുമില്ല. സംഭവമെന്നാലും കൊള്ളാം. അപ്പോൾ ഡീസൽ വണ്ടി 25,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട്. അപ്പോൾ 2000 മോഡലായിട്ടുള്ള വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത് 350,000.
ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി കാറുകൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇനിയും വാഹനങ്ങൾ ഇവിടെ കാണിക്കാനുണ്ട്. ഇന്ന് കുറച്ച് സെവൻ സീറ്റ് ആയിട്ടുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഓഫ് റോഡ് വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ബാക്കിയുള്ള ലക്ഷറി കാറുകളും അതുപോലെ തന്നെ മീഡിയം ക്വാളിറ്റിയുള്ള വാഹനങ്ങളും അടുത്ത വീഡിയോസിൽ കാണിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കൊണ്ട് എല്ലാവർക്കും താങ്ക്സ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ദിവസവും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വാഹന വീഡിയോസ് മാത്രമല്ല, അതുപോലെ തന്നെ യൂസ്ഡ് ബൈക്സും അതുപോലെ തന്നെ യൂസ്ഡ് ഫോണുകളുടെ വീഡിയോസും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നാളെ വീണ്ടും കാണാം. ഗുഡ് ബൈ.